Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna, Sisirada Gurumandris Kamenduru, Desripatpadam, Rasrekalam Savaram. Om Atnanatimirandasya, Nananchana Shilage, Chashurun, Meditam Yena, Tasmay, Sri Gurve, Namasri, Chaitanamano Vishtam, Stavitam, Yena Pudare, Swayendo Bhagadam, Hundadadi, Spudantikam, Vande, Sri Guru, Sri Uda, Patakamala, Sri Guru Vaishnavamsha, Sri Rupam, Sakrachadam, Sarganaripunatanitam, Tam Sajiv, Sadhuidam, Savadudam, Parijana Sahitam, Krishna Chaitanya Sri Radha Krishna Padam Sarganadalitam Sri Shakandidam He Krishna Karuna Sindhu Dinabandhu Chagatpade Gopisha Gopika Kanta Radha Ganda Namaste Taptakanchana Gauraki Sri Radhe Vrindavaneshwari Rishabhanu Sri Devi Pranamami Haripriya Vancha Kalpatarubhasya Kripa Sindhubhya Vacha Patidanam Pavanebhyo Vaishnavebhyo Namo Namo पंचतत्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यानमामि भक्तशक्ति नित्यानन्दमहं सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन्नि नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तद्भक्ताय प्रभुपाद की जय गुरु महाराज की जय मदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्य मदानंदा नमोस्तुते ग्रंथराय श्रीमद्भागवतम की जय श्रीमद्भागवतम पंचम स्कंदम ഒന്നാം അധ്യായം ശ്ലോകം 37 ओम नमो भगवते वासुदेवाय अहो अस्वादनिष्ठितं यदभिनिवेशितोऽहम् इन्द्रियेर विद्यारचित विषम विषयान्तकूपे दतलमलममुष्या वनिताया विनोदमृगं मां दिक्ति गिदि गर्हयाञ्चकरा अहो अस्वादनिष्ठितं यदभिनिवेशितोऽहम् इन्द्रियेर विद्यारचित विषम विषयान्तकूपे ददलमलममुष्या वनितायां विनोदमृगं मां दिक्तिदिक्किति गर्हयाञ्चकरा നമുക്കെല്ലാം ചൊല്ലാം കുറച്ച് വലിയൊരു ശ്ലോകമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ അഹോ ആസ്വാദനിഷ്ഠിതം യദഭിനിവേശിതോഹം വിദ്യാരചിത വിഷയ വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യാ വനിതായാം വിനോദമൃഗം മാം ദിക്തിഗിതി ഗർഹയാഞ്ചകാര
മാം ദിഗ്ഗീകർഹയാഞ്ചകാര അഹോ അസ്വാദനുഷ്ഠിതം യദഭിനിവേശിതോഹം ഓഹമി ഇന്ദ്രിയേരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യാവനിതായാം വിനോദമൃഗം വനിതായ വിനോദമൃഗം ഗർഹയാഞ്ചകാര കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസ്വാധനുഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലം അല അമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗി ഗർഹയാം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാധ്വാനിഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗമാം ദിഗ്ദിഗർഹയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാധുനിഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗിരിഗർഹാഞ്ജയകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാത്വനഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗർഹയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാത്വനുഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗിതി ഗർഹയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ ആസ്വാദനിഷ്ഠിതം യദഭിനിവേശിതോഹമേ ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതയാ വിനോദമൃഗം മാം ദിഗ്ദിഗിതി ഗർഹയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. പങ്കജേഷ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാധ്വാനിഷ്ഠിതം യദാഭിനിവേശിതോഹം ഇന്ദ്രിയേരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗിതി ഗർഹയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
अहो असाध्वनुष्ठितं यदभिनिवेशितोऽहम् इन्द्रियैरविद्यारहितविषमविषयान्धकूपे तदलमलममुष्या वनिताया विनोदमृगं मां दिक्तिविधिगर्भयाञ्चकार। हरे कृष्ण प्रभु जी। हरे कृष्ण। निर्मला माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। चलो ओम नमो भगवते वासुदेवाय। अहो असाध्वनुष्ठितं यदभिनिवेशितो अहम् इन्द्रियैरविद्यरचिता विषमविषयान्धकूपे तदलमलममुष्य वनिदाय विनोदमृगं मां दिग्दिगिदि गर्हयाञ्जकार। हरे कृष्ण प्रभु जी। परशुराम माता जी चलो हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। अहो असाध्वनुष्ठितं यदभिनिवेशितोऽहम् इन्द्रियैरविद्यारचितविषमविषयान्तकूपे तदलमलममूर्ष्य वनिदाय विनोदमृगं मां दिग्दिगिदि गर्हयाञ्चकार। हरे कृष्णा प्रभु जी। हरे कृष्ण। सीताराम माता जी चलो हरे कृष्ण। हरे कृष्ण प्रभु जी। ओम चलो नमो भगवते वासुदेवाय। अहो आस्वादनिष्टं यदपि निवेशितोऽहमि इन्द्रियैर्विद्या रचितविषमविषयन्दकूपे तदलमलममुष्य वनितया विनोदमृगं मां दिग्गदी गर्हायान्धकार। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिवपासन देवदास माता जी चलो हरे हरे कृष्ण प्रभु जी। ओम नमो हरे कृष्ण। भगवते वासुदेवाय। अहो अस्वाधनिष्ठितं यत् अभिनिवेशितोऽहमिन्द्रियेण विद्यार्जितविषमविषयां दहूभे तथलं मलममुष्यावधिधया विनोदमृगं मां दिक् गर्हया जगार। हरे कृष्ण। हरे कृष्ण। तंगमणि माता जी चलो हरे हरे कृष्णा कृष्ण। प्रभु जी। चलो ओम नमो भगवते वासुदेवाय। अहो असाध्वनुष्ठितं यदभिनिवेशितो अहम् विषमविषयान्तकूपे तदलमलममुष्या वनिताय विनोदमृगं मां दिग्दिगिदि गर्हयाञ्जकार। हरे कृष्णा। हरे कृष्ण। अनिता माता जी चलो हरे हरे कृष्ण। कृष्ण प्रभु जी। ओम चलो नमो भगवते वासुदेवाय। अहो असाधनुष्ठितं यदभिनिवेशितोऽहमि इन्द्रियैरविद्यारचितविषमविषयान्तकूपे तदलमलममुष्य वनिताया विनोदमृगं मां दिगद्दिगिदि गर्हयाञ्जकार। हरे कृष्ण प्रभु जी। हरे कृष्ण। रमणी माता जी चलो हरे हरे कृष्णा प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। अहो अस्वादानुष्ठितं यदभिनिवेशितोऽहमि इन्द्रियैरविद्यारचितविषमविषयान्तकुपे तदलमलममुष्या वनिताय विनोदमृगं मां दिग्दिगिदि गर्हयाञ्चकार। हरे कृष्णा। हरे कृष्ण। भारती माता जी चलो हरे कृष्णा प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। अहो असाधनुष्ठितं यदभिनिवेशितोऽहम् इन्द्रियैरविद्यारचितविषमविषयान्तकूपे तदलमलममुष्य वनिताय विनोदमृगं मां दिग्दिग्दिशकर्षयाञ्जकार। हरे कृष्णा। हरे कृष्ण। शारदा जी नंबर माता जी चलो हरे कृष्ण। ओम नमो भगवते वासुदेवाय। अहो असाध्वनिष्ठितं यदभिनिवेशितो अहमिन्द्रियैरविद्यारचितविषमविषयान्तकूपे तदलमलममुष्य वनिताया विनोदमृगं मां दिक्तिगिदि गर्हयाञ्जकार। हरे कृष्ण प्रभु जी। हरे कृष्ण। वसंत माता जी चलो हरे कृष्ण। हाँ प्रभु जी। हरे कृष्ण। चलो
ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാധുനിഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്ധകോപേ തദലമലമുഷ്യാവനിതായാം വിനോദമൃഗം മാം ദിഗ്ദിഗിരി ഗർഭയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. തനുപ്രതി മാതാജി ജലകുമാർ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാധ്യനിഷ്ഠിതം യദഭിനിവേശിതോഹമേ ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തതലമലമമുഷ്യാവനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗിതി ഗർഭയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ബാബാ മാതാജി ജലകുമാർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാചാര്യ മാതാജി ജലകുമാർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാധ്വനിഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈര്യവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യാ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗിതി ഗർഭയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ് മാതാജി ജലകുമാർ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാധ്വനിഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗിതി ഗർഭയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാഗോപാലൻ മാതാജി ജലകുമാർ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാധ്വനിഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗിതി ഗർഭയാഞ്ചകാര. ഹരേ കൃഷ്ണ. അക്ഷയ ഗോപിനാഥ് മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അസാധ്വനിഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗിതി ഗർഭയാഞ്ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിലാസി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം ഹരേ കൃഷ്ണ. നമോ വാസുദേവായ. അഹോ അസാധ്വനുഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്ധകൂപേ തദല അമലം അമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗിതി ഗർഭയാഞ്ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയ് ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ.
अहो असाध्वनुष्ठितं यदभिनिवेशितोऽहमिन्द्रियैरविद्यारचितविषमविषयान्तकूपे तदलमलममुष्या वनिताया विनोदमृगं मां दिग्दिगिदिगर्हयाञ्जकार. हरे कृष्ण प्रभु. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ പ്രധാനപദാർത്ഥം വിവർത്തനം ഭാഗത്ത് അഹോ ഹാ കഷ്ടം, അസാധു നല്ലതല്ല, അനുഷ്ഠിതം നിർവഹിച്ചു, യത് എന്തുകൊണ്ടെന്നാൽ അഭിനിവേശിത പൂർണ്ണമായി മുഴുകിയാൽ, അഹം ഞാൻ ഇന്ദ്രിയഹി ഇന്ദ്രിയാസ്വാദനത്തിനായി, അവിദ്യ അജ്ഞതയാൽ, രചിത ഉണ്ടാക്കി, വിഷമ ദുഃഖത്തിന് കാരണമാകുന്ന വിഷയ ഇന്ദ്രിയാസ്വാദനം, അന്തകൂപെ പൊട്ടക്കിണറിൽ, തത് അത്, അലം നിരർത്ഥകം, അലം അപ്രധാനമായ, അമുഷ്യ അതിന്റെ, വനിതായ പത്നി, വിനോദമൃഗം നൃത്തം ചെയ്യുന്ന കുരങ്ങനെ പോലെ, മാം എനിക്കായി, ദിക് എല്ലാ മാലിന്യങ്ങളും ഇപ്രകാരം ഗർഹായാം വിമർശനം ചകാര അവൻ ചെയ്തു. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. രാജാവ് അപ്രകാരം സ്വയം വിമർശിച്ചു തുടങ്ങി. ഹാ കഷ്ടം, എന്റെ ഇന്ദ്രിയ പ്രീണനം നിമിത്തം ഞാൻ എത്ര നിന്ദ്യനായി തീർന്നു. ഞാനിപ്പോൾ ഒരു പൊട്ടക്കിണറിന് തുല്യമായ ഭൗതികാസ്വാദനത്തിൽ പതിച്ചിരിക്കുന്നു. എനിക്ക് മടുത്തു, എനിക്ക് കൂടുതൽ ആസ്വാദനം വേണ്ട. ഞാൻ എന്റെ പത്നിയുടെ കരങ്ങളിൽ നൃത്തം ചെയ്യുന്ന ഒരു കുരങ്ങനായി മാറിയിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കുക. ഇതുമൂലം ഞാൻ അപഹാസ്യനായിരിക്കുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. പ്രിയവ്രത മഹാരാജാവിന്റെ പെരുമാറ്റത്തിൽ നിന്നും ഭൗതിക ജ്ഞാനത്തിന്റെ പുരോഗതി എത്ര അപലപനീയമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവൻ രാത്രിയിലും പ്രകാശിക്കുന്ന മറ്റൊരു സൂര്യനെ സൃഷ്ടിക്കുക, മഹാസമുദ്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ചക്രങ്ങളുള്ള രഥം സൃഷ്ടിക്കുക തുടങ്ങിയ മഹാ അത്ഭുത കർമ്മങ്ങൾ ചെയ്തു. ഈ കർമ്മങ്ങളെല്ലാം അത്രയേറെ മഹത്തരങ്ങളാകിയാൽ അവ എങ്ങനെയാണ് നിർവഹിക്കുവാൻ കഴിയുന്ന ആധുനിക ശാസ്ത്രജ്ഞന്മാർ പോലും ഊഹിക്കാൻ പോലും ആവില്ല. ഭൗതിക പ്രവർത്തനങ്ങളുടെ മേഖലയിൽ പ്രിയവ്രത മഹാരാജാവ് വളരെ വിസ്മയകരങ്ങളായ കർമ്മങ്ങൾ കാഴ്ചവെച്ചു. പക്ഷേ സുന്ദരിയായ സ്വന്തം പത്നിയുടെ താളത്തിനൊത്ത് നൃത്തം വയ്ക്കുകയും ഇന്ദ്രിയഭോഗങ്ങൾ അനുഭവിക്കുകയും ചെയ്ത അദ്ദേഹം സ്വയം കുറ്റപ്പെടുത്തി. പ്രിയവ്രത മഹാരാജാവിന്റെ ഈ ഉദാഹരണം ചിന്തിക്കുമ്പോൾ ഭൗതിക പുരോഗതിക്ക് വേണ്ടിയുള്ള ആധുനിക പരിഷ്കാരങ്ങൾ എത്ര തരംതാഴ്ന്നവയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ആധുനിക ശാസ്ത്രജ്ഞന്മാരെന്ന് പറയപ്പെടുന്നവരും അതുപോലുള്ള ഇതര ഭൗതികവാദികളും സംതൃപ്തരാണ്. കാരണം അവർക്ക് വലിയ വലിയ പാലങ്ങളും റോഡുകളും യന്ത്രങ്ങളും മറ്റും നിർമ്മിക്കുവാൻ കഴിയുന്നു. പക്ഷെ പ്രിയവ്രത മഹാരാജാവിന്റെ സൃഷ്ടികളോടും കർമ്മങ്ങളോടും താരതമ്യം ചെയ്യുമ്പോൾ അവയൊക്കെ ഒന്നുമല്ല. അത്ര മഹത്തരങ്ങളും വിസ്മയകരങ്ങളുമായ പ്രവൃത്തികൾ ചെയ്തിട്ടും പ്രിയവ്രതൻ സ്വയം അപലപിക്കുന്നുവെങ്കിൽ നാമെല്ലാം നമ്മുടെ ഭൗതിക പരിഷ്കാരങ്ങൾ എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളിൽ എത്ര അപലപനീയരാണ്. ഈ ഭൗതിക ലോകത്തിന്റെ കുരുക്കുകളിൽ കുടുങ്ങി ചിറകടിച്ച് പിടയുന്ന ജീവാത്മാക്കളുടെ യഥാർത്ഥ പ്രശ്നങ്ങളുടെ ശാശ്വത പരിഹാരത്തിന് അത്തരം പുരോഗതികൾക്ക് ഒന്നും ചെയ്യാനാവില്ലെന്ന് നമുക്ക് പര്യവസാനിപ്പിക്കാം. നിർഭാഗ്യവശാൽ ആധുനിക മനുഷ്യന് അവന്റെ ബന്ധനാവസ്ഥയോ നിന്ദ്യാവസ്ഥയോ ഗ്രഹിക്കുവാനോ അടുത്ത ജീവിതത്തിൽ തനിക്ക് ഏതു തരത്തിലുള്ള ശരീരമാണ് ലഭിക്കാൻ പോകുന്നതെന്ന് അറിയുവാനോ കഴിയില്ല. ആധ്യാത്മികതയുടെ കാഴ്ചപ്പാടിൽ ഒരു മഹാരാജ്യവും മഹാസുന്ദരിയായ ഭാര്യയും അത്ഭുതകരങ്ങളായ ഭൗതിക കർമ്മങ്ങളുമെല്ലാം ആധ്യാത്മിക പുരോഗതിക്ക് പ്രതിബദ്ധങ്ങളാണ്. പ്രിയവ്രത മഹാരാജാവ് നാരദ മഹാമുനിയെ ആത്മാർത്ഥമായി സേവിച്ചു. അതിനാൽ ഭൗതിക ഐശ്വര്യങ്ങൾ സ്വീകരിച്ചിട്ടും അദ്ദേഹം തന്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിച്ചില്ല. അദ്ദേഹം വീണ്ടും കൃഷ്ണാബോധത്തിലായി. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിക്കുന്നത് പോലെ നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമഭ്യസ്യ ധർമ്മസ്യാത്രായതേ മഹതോ ഭയാത്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമഭ്യസ്യ ധർമ്മസ്യാത്രായതേ മഹതോ ഭയാത്. ഭക്തിയുത സേവനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമോ കുറവോ ഇല്ല. ഭക്തിയുത ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന ചെറിയ സേവനം പോലും ഒരുവനെ മഹാവിപത്തുകളിൽ നിന്നും രക്ഷിക്കുവാൻ മതിയായതാണ്. ഭഗവത്ഗീത 2:40. പ്രിയവ്രത മഹാരാജാവിൻ്റെത് പോലുള്ള അത്തരം പരിത്യാഗം പരമദിഗോത്തപുരുഷനായ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ സാധ്യമാകൂ. പൊതുവെ ജനങ്ങൾ ശക്തരായിരിക്കുമ്പോൾ സുന്ദരിയായ ഭാര്യ, ഭവനം, ജനസമ്മതി മുതലായവ ഉണ്ടായിരിക്കുമ്പോൾ അവർ കൂടുതൽ കുരുക്കുകളിലാകും. പ്രിയവ്രത മഹാരാജാവിന് ഈ കുരുക്കുകളെല്ലാം ഉണ്ടായിട്ടും നാരദമുനിയിൽ നിന്നും പരിപൂർണ പരിശീലനം സിദ്ധിച്ചിരുന്നത് മൂലം എല്ലാറ്റിനെയും അതിജീവിച്ച് കൃഷ്ണാബോധം പുനരുജ്ജീവിപ്പിക്കുവാൻ കഴിഞ്ഞു. ശ്രീ പ്രഭുപാദ് കി ജയ്. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ.
പരദേവതാ പ്രസാദാദിഗതാത്മപ്രത്യൗ ഹർഷേനാനുപ്രവൃത്തേഭ്യഃ പുത്രേഭ്യ ഇമാം യദാദായം വിഭജ്യ ഭോക്തഭോഗാം ച മഹിഷീം മൃതകമിവ സഹ മഹാവിഭൂതിമപഹായ സ്വയം നിർവേദോ ഹൃദി ഗൃഹീത ഹരിവിഹാരാനുഭാവോ ഭഗവതോ നാരദസ്യ പദവീ നരേവാനുസസാര. നമോ ഭഗവതേ വാസുദേവ. പരദേവതാ പ്രസാദാദിഗതാത്മപ്രത്യവമർശനേനാനുപ്രവൃത്തേഭ്യഃ പുത്രേഭ്യ ഇമാം യദായാം വിഭജ്യ ഭുക്തഭോഗാം ച മഹിഷീം മൃതകമിവ സഹ മഹാവിഭൂതിമപഹായ സ്വയം നിഹിത നിർവേദോ. ഹൃദിഗൃഹീത ഹരി വിഹാരാനുഭാവോ ഭഗവതോ നാരദസ്യ പദവീം പുനരേവാനുസസാര. പരദേവത പരമദൈവത്വകൃഷ്ണനായ ഭഗവാൻ പ്രസാദ കാരുണ്യത്താൽ അധികത നേടി ആത്മപ്രത്യവർമ്മശേന ആത്മസാക്ഷാത്കാരത്താൽ അനുപ്രവൃത്തേഭ്യ അവന്റെ പാത ശരിയായി പിന്തുടരുന്നവൻ പുത്രേഭ്യ അവന്റെ പുത്രന്മാർക്കായി ഇമാം ഈ ഭൂമി യഥാതായം യഥാർത്ഥത്തിൽ പാരമ്പര്യമനുസരിച്ച് വിഭജിക്കുക ഭുക്തഭോഗാം പല രീതികൾ ആസ്വദിക്കുന്നവൻ മഹിഷിയും രാജ്ഞിയും മൃതകം ഇവ വാസ്തവത്തിൽ ഒരു മൃതശരീരം പോലെ സഹ കൂടെ മഹാവിഭൂതി മഹത്തായ ഐശ്വര്യങ്ങൾ അപഹ ഉപേക്ഷിക്കുക സ്വയം അവൻ തന്നെ നിഹത പരിപൂർണമായി സ്വീകരിക്കപ്പെടുക നിർവേദ വൈരാഗ്യം ഹൃദയത്തിൽ ഗൃഹീത സ്വീകരിച്ചു ഹരി പരമദൈവത്വകൃഷ്ണനായ ഭഗവാന്റെ വിഹാര ലീലകൾ അനുഭാവ അത്തരമൊരു മനോഭാവത്തിൽ ഭഗവത മഹാവിശുദ്ധനായ വ്യക്തിയുടെ നാരദമുനിയുടെ പദവി പുനഃ വീണ്ടും തീർച്ചയായും അനുസസാര പിന്തുടരാൻ ആരംഭിച്ചു. വിവർത്തനം ഭാവാർത്ഥം പരമദൈവത്വകൃഷ്ണനായ ഭഗവാന്റെ കൃപയാൽ പ്രിയവ്രതമായ രാജാവ് വീണ്ടും അവന്റെ ബോധത്തിലേക്ക് ഉണർന്നു. അവന്റെ ഭൗതികമായ നേട്ടങ്ങളെല്ലാം തന്റെ വിനീതരായ പുത്രന്മാർക്ക് വിഭജിച്ചു നൽകിയ അവൻ എത്രയോ കാലം ഇന്ദ്രിയ ചാരിതാർത്ഥ്യം അനുഭവിച്ച പത്നിയെയും ഐശ്വര്യസമ്പൂർണമായ രാജ്യവും ഉൾപ്പെടെ സർവവും പരിത്യജിക്കുകയും എല്ലാ ആകർഷണങ്ങളോടും സമ്പൂർണ്ണ വിരക്തനാവുകയും ചെയ്തു. അവന്റെ ഹൃദയം ശുദ്ധീകരിച്ച് അവിടം പരമദൈവത്വപുരുഷനായ ഭഗവാന്റെ ലീലകളുടെ സ്ഥാനമാക്കി. അപ്രകാരം അവന് കൃഷ്ണാബോധത്തിന്റെ പാതയിലേക്ക് ആധ്യാത്മിക ജീവിതത്തിലേക്ക് മടങ്ങാനും അവൻ നേടിയിരുന്ന പദവി നാരദ മഹാമുനിയുടെ കാരുണ്യത്താൽ വീണ്ടെടുക്കാനും സാധിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിഷ്യാഷ്ടകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചേതോ ദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപണം. ഒരുവന്റെ ഹൃദയം എപ്പോൾ ശുദ്ധമാകുന്നുവോ അപ്പോൾ അവന്റെ ഭൗതികാസ്ത്രത്തിന്റെ ജാലാഗ്നി കെട്ടണിയും. പരമദൈവത്വപുരുഷനായ ഭഗവാന്റെ ലീലാസ്ഥാനമായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ഹൃദയങ്ങൾ. ഒരുവൻ എപ്പോഴും കൃഷ്ണനെ ചിന്തിച്ചുകൊണ്ട് കൃഷ്ണാഭവത്തിലായിരിക്കണം എന്നാണ് ഇതിനർത്ഥം. അദ്ദേഹം സ്വയം ഉപദേശിച്ചിട്ടുള്ളതുപോലെ മന്മനാഭവ മദ്ഭക്തോ മധ്യാചിമാം നമസ്കുരു. ഇത് മാത്രമായിരിക്കണം നമ്മുടെ തൊഴിൽ. ഹൃദയം ശുദ്ധമാക്കാത്ത ഒരുവന് പരമദൈവത്വപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് ചിന്തിക്കാനാവില്ല. എങ്കിലും വീണ്ടും പരമദൈവത്വപുരുഷനായ ഭഗവാനെ ഹൃദയത്തിൽ സ്ഥാപിക്കുവാൻ സാധിച്ചാൽ അവൻ ഭൗതിക ആകർഷണത്തോട് വിരക്തനാകാൻ നിഷ്പ്രയാസം യോഗ്യനാകും. മായാവാദി ദാർശനികർ യോഗികളും ജ്ഞാനികളും ഈ ഭൗതിക ലോകത്തെ ലളിതമായി ത്യജിക്കാമെന്ന് ധരിച്ച് അതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇങ്ങനെ പറയുന്നു: ബ്രഹ്മസത്യം ജഗൻ മിഥ്യ. ഈ ലോകം മിഥ്യയാണ്, ഇതുകൊണ്ട് ഒരു ഉപയോഗവുമില്ല, നമുക്ക് ബ്രഹ്മത്തെ സ്വീകരിക്കാം. അത്തരം സൈദ്ധാന്തിക ജ്ഞാനം നമ്മെ സഹായിക്കില്ല. ബ്രഹ്മമാണ് സത്യമെന്ന് വിശ്വസിക്കുന്ന പക്ഷം നാം നമ്മുടെ ഹൃദയത്തിൽ കൃഷ്ണന്റെ പങ്കജപാദങ്ങൾ സ്ഥാപിക്കണം. അംബരീഷ് മഹാരാജാവ് ചെയ്തതുപോലെ സവേ മന കൃഷ്ണ പദാരവിന്ദയോ. ഒരുവൻ അവന്റെ ഹൃദയത്തിൽ കൃഷ്ണന്റെ പാദപങ്കജങ്ങൾ ഉറപ്പിക്കണം. അപ്പോൾ ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചനം നേടാനുള്ള ശക്തി അവന് ലഭിക്കും. പ്രിയവ്രത മഹാരാജാവിന് തന്റെ ഐശ്വര്യസമ്പൂർണമായ രാജ്യം ത്യജിക്കാൻ കഴിഞ്ഞു. സുന്ദരിയായ ഭാര്യയോടുള്ള സഹവാസം ഉപേക്ഷിക്കുവാനും അവളുടെ ശരീരത്തെ ഒരു മൃതദേഹത്തിന് തുല്യമായി കാണാനും കഴിഞ്ഞു. ഒരുവന്റെ ഭാര്യ എത്ര സുന്ദരിയായിരുന്നാലും അവളൊരു മൃതദേഹമായി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അവളിൽ താല്പര്യം ഉണ്ടാവില്ല. സുന്ദരിയായ ഒരവളുടെ
ശരീരഭംഗികളെ എല്ലാവരും പ്രശംസിക്കും. പക്ഷെ അതേ ശരീരത്തിൽ ജീവാത്മാവ് ഇല്ലാതായാൽ അതിനോട് കാമാർത്തി ഉണ്ടായിരുന്നവരും പിന്നീട് അതിനോട് താല്പര്യം ഉണ്ടാവില്ല. പ്രിയവ്രത മഹാരാജാവിന് ഭഗവാന്റെ കാരുണ്യത്താൽ അതിശക്തനായിരുന്നതിനാൽ സുന്ദരിയായ ഭാര്യ ജീവനോടെ ഉണ്ടായിരുന്നിട്ടും മൃതയായ പത്നിയോടുള്ള സഹവാസം ഉപേക്ഷിക്കുവാൻ നിർബന്ധനാകുന്ന ഒരുവനെ പോലെ അവളോടുള്ള സമ്പർക്കം ഉപേക്ഷിക്കുവാൻ കഴിയും. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നദനം ന ജനം ന സുന്ദരീം കവിതാംബാം ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹേതു ഗീതോയി. നദനം ന ജനം ന സുന്ദരീം കവിതാംബാം ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹേതു ഗീതോയി. അല്ലയോ മഹാശക്തനായ ഭഗവാനെ, എനിക്ക് സ്വത്ത് സ്വരുക്കൂട്ടാൻ ആഗ്രഹമില്ല, സുന്ദരികളായ സ്ത്രീകളെയും ആഗ്രഹമില്ല, എനിക്ക് അസംഖ്യം അനുയായികളും വേണ്ടതില്ല. ജന്മങ്ങൾ തോറും അങ്ങയുടെ അഹേതുകമായ ഭക്തി സേവനം മാത്രമാണ് എനിക്ക് വേണ്ടത്. ആത്മീയ ജീവിതത്തിൽ പുരോഗതി അഭിലഷിക്കുന്ന ഒരുവന് ഭൗതിക സമ്പത്തിനോടും സുന്ദരിയായ പത്നിയോടുമുള്ള ആസക്തി പ്രതിബന്ധങ്ങളായിരിക്കും. അത്തരം ആസക്തികൾ ആത്മഹത്യയേക്കാൾ വലിയ ദണ്ഡനങ്ങളാണ്. ആയതിനാൽ ഭൗതികതയുടെ അജ്ഞാന സമുദ്രം തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ കാരുണ്യത്താൽ ധനത്തിനോടും സ്ത്രീയോടും ആസക്തിയില്ലാത്തവരാകണം. പ്രിയവ്രത മഹാരാജാവ് ഈ ആസക്തികളിൽ നിന്ന് വിമുക്തനായപ്പോൾ അവന് നാരദ മഹാമുനിയാൽ ഉപദേശിക്കപ്പെട്ട തത്വങ്ങൾ വീണ്ടും സമാധാനത്തോടെ പിന്തുടരാൻ കഴിയും. 39ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്യഹാവായേതേ ശ്ലോകഃ പ്രിയവ്രതകൃതം കർമ്മ കോനു കുര്യാത്മിനേശ്വരം യോനേമി നിമ്നൈരകരോച്ഛയാം നൻ സപ്തവരീദീൻ തസ്യ യേതേ ശ്ലോകഃ പ്രിയവ്രതകൃതം കർമ്മ കോനു കുര്യാത്മിനേശ്വരം യോനേമി നിമ്നൈരകാരോച്ഛായാം നൻ സപ്തവാരിദീൻ. പ്രിയവ്രത മഹാരാജാവിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പ്രശസ്തങ്ങളായ നിരവധി ശ്ലോകങ്ങളുണ്ട്. പ്രിയവ്രത മഹാരാജാവ് ചെയ്തതൊക്കെ ചെയ്യാൻ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അവൻ നിശയുടെ നിബിന്ധാന്തകാരത്തെ തുരത്തുകയും സപ്തസാഗരങ്ങൾ കുഴിച്ചുണ്ടാക്കുകയും ചെയ്തു. പ്രിയവ്രത മഹാരാജാവിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ലോക പ്രശസ്തങ്ങളായ അനേകം ശ്ലോകങ്ങളുണ്ട്. അവന്റെ പ്രവർത്തനങ്ങൾ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ പ്രവർത്തനങ്ങളോട് സാദൃശ്യപ്പെടുത്തുന്നതിനാൽ അവൻ അതിപ്രശസ്തനാണ്. ചില സമയങ്ങളിൽ ഭഗവാന്റെ ആത്മാർത്ഥതയുള്ള സേവകനും ഭക്തനുമായ ഒരുവനെയും ഭഗവാൻ എന്ന് വിളിക്കാറുണ്ട്. ശ്രീ നാരദ മഹാമുനിയെ പോലെ ചിലപ്പോൾ ഭഗവാൻ എന്ന് വിളിക്കാറുണ്ട്. ശ്രീ മഹാദേവനും വ്യാസദേവനും ചിലപ്പോൾ ചില സമയങ്ങളിൽ ഭഗവാൻ എന്ന് വിളിക്കപ്പെടാറുണ്ട്. ഭഗവാൻ എന്ന ഈ പദവി ചിലപ്പോൾ ഭഗവാന്റെ കാരുണ്യത്താൽ ചില ഭക്തന്മാരുടെ മേൽ ചാർത്തപ്പെടുകയും അതോടെ അവർ അത്യന്തം പൂജനീയരായി തീരാറുണ്ട്. ആ വിധത്തിലുള്ള ഒരു ഭക്തനായിരുന്നു പ്രിയവ്രത മഹാരാജ്. 2 ശ്ലോകങ്ങളും കൂടി അദ്ദേഹത്തിൽ അതുകൂടി നമുക്ക് എടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ സംസ്ഥാനം കൃതം യേന സരിദ്ഗിരീവനാദിഭിഃ സീമാചാഭൂത നിർവൃദ്ധേ ദീപേ ദീപേ വിഭാഗശഃ. സംസ്ഥാനം കൃതം യേന സരിദ്ഗിരീവനാദിഭിഃ സീമാചാഭൂത നിർവൃദ്ധേ ദീപേ ദീപേ വിഭാഗശഃ. വിവിധ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ അവസാനിപ്പിക്കുന്നതിന് അന്യരുടെ ഭൂമിയിലേക്ക് കടന്നാക്രമണം നടത്താതിരിക്കുവാൻ പ്രിയവ്രത മഹാരാജാവ് നദികളുടെയും പർവ്വതങ്ങളുടെയും വനങ്ങളുടെയും സീമകളിൽ അതിർത്തികൾ അടയാളപ്പെടുത്തി. ഭാവാർത്ഥമേ ശിവവേദാന്ത സ്വാമി പ്രഭുപാദ് ജയ്. പ്രിയവ്രത മഹാരാജാവ് രാജ്യങ്ങളുടെ സീമകളിൽ അതിർത്തികൾ രേഖപ്പെടുത്തിയ സമ്പ്രദായം ഇന്നും അനുകരിക്കുന്നു. ഇവിടെ വിവരിച്ചതുപോലെ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത വിഭാഗക്കാരായ ആളുകൾ വസിക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതിനാൽ ഇവിടെ ദ്വീപുകൾ എന്ന് വർണ്ണിക്കപ്പെട്ടിട്ടുള്ള ഭൂഖണ്ഡങ്ങളുടെ അതിരുകൾ വിഭിന്ന നദികളാലും വനങ്ങളാലും പർവ്വതങ്ങളാലും നിർണ്ണയിക്കപ്പെട്ടു. സ്വന്തം പിതാവിന്റെ മൃതദേഹത്തിൽ നിന്നും മഹാമുനികളുടെ കൗശലവൃത്തികളിലൂടെ ജനിച്ച പൃഥുമഹാരാജാവിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടും ഇത് സൂചിപ്പിച്ചു. പൃഥുമഹാരാജാവിന്റെ പിതാവ് അങ്ങേയറ്റം പാപിയായിരുന്നതിനാൽ അവന്റെ മൃതദേഹത്തിൽ നിന്നും ആദ്യം ജനിച്ചതിൽ നിഷാദൻ എന്ന് വിളിക്കപ്പെട്ട ഒരു കറുത്തിരുണ്ട മനുഷ്യനായിരുന്നു. നൈഷാദ വർഗം സ്വാഭാവികമായി കള്ളന്മാരും പിടിച്ചുപറിക്കുവാരുമായിരുന്നതിനാൽ അവർക്ക് വസിക്കുവാൻ വനത്തിൽ പ്രത്യേക സ്ഥലം അനുവദിക്കപ്പെട്ടു.
മൃഗങ്ങൾക്ക് വസിക്കുവാൻ വനങ്ങളും മലകളും അനുവദിച്ചു നൽകിയിട്ടുള്ളതുപോലെ മൃഗതുല്യരായ മനുഷ്യരും അവിടങ്ങളിൽ ജീവിക്കുവാൻ വിധിക്കപ്പെട്ടു. കർമ്മത്തിന്റെയും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായുള്ള സമ്പർക്കത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും ഓരോ വ്യക്തിയും പ്രത്യേക സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലും ജീവിക്കുവാൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതിനാൽ പരിഷ്കൃത ജീവിതത്തിലേക്ക് ഉയർത്തപ്പെടണമെങ്കിൽ കൃഷ്ണാബോധത്തിലേക്ക് വരണം. ജീവിതത്തിന്റെ ശരീരസങ്കല്പത്തിൽ മുഴുകുന്നവർക്ക് ഉന്നത നിലവാരത്തിലേക്ക് ഉയരാൻ കഴിയാത്തതിനാൽ സാഹോദര്യത്തിലും സമാധാനത്തിലും ജീവിക്കുവാൻ കാക്ഷിക്കുന്ന മനുഷ്യർ കൃഷ്ണാബോധം സ്വീകരിക്കും. പ്രിയവ്രത മഹാരാജാവ് ഭൂഗോളത്തിന്റെ ഉപരിതലം വിവിധ ദ്വീപുകളായി വേർതിരിച്ചതിനാൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങൾക്ക് പരസ്പര സംഘടനമില്ലാതെ സമാധാനപൂർവ്വം ജീവിക്കുവാൻ കഴിയും. പ്രിയവ്രത മഹാരാജാവിന്റെ ഈ വിഭജനങ്ങളിൽ നിന്നാണ് ആധുനിക സമൂഹത്തിലെ ദേശീയ സങ്കല്പം ക്രമേണ വികസിച്ചു. ശ്ലോകം 41 അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗമം ദിവ്യം മാനുഷം ചാമഹിത്വം കർമ്മയോഗശം യശക്രേ നിരയുപമ്യം പുരുഷാനൂജന പ്രിയ. ഭൗമം ദിവ്യം മാനുഷം ചാമഹിത്വം കർമ്മയോഗശം യശക്രേ നിരയുപമ്യം പുരുഷാനുജന പ്രിയ. നാരദമുനിയുടെ മഹാഭക്തനും അനുയായും എന്ന നിലയിൽ പ്രിയവ്രത മഹാരാജാവ് പരേശ കർമ്മങ്ങളിലൂടെയും യോഗശക്തിയിലൂടെയും താൻ ആർജിച്ച ഐശ്വര്യങ്ങൾ അവ അധോലോക ഗ്രഹത്തിലായാലും സ്വർഗീയ ഗ്രഹങ്ങളിലായാലും മനുഷ്യ സമൂഹത്തിലായാലും നരകീയങ്ങളാണെന്ന് പരിഗണിച്ചു. ഒരു ഭക്തൻ യാതൊരു ഭൗതിക ഐശ്വര്യത്തെയും മൂല്യവത്തായി പരിഗണിക്കുകയില്ലാത്തതിനാൽ അവന്റെ പദവി മഹോത്കൃഷ്ടമാണെന്ന് ശ്രീ രൂപ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നു. ഭൂലോകത്തിലും സ്വർഗീയ ലോകത്തിലും പാതാളം എന്നറിയപ്പെടുന്ന അധോലോകത്തിലും വിഭിന്ന രീതികളിലുള്ള ഐശ്വര്യങ്ങളുണ്ട്. അവയെല്ലാം തന്നെ ഭൗതികങ്ങളാണെന്നതിനാൽ അറിവുള്ള ഭക്തൻ അവയിലൊന്നും താല്പര്യപ്പെടുന്നില്ല. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പരം ദൃഷ്ട്വാ നിവർത്തതേ. ചില സമയങ്ങളിൽ യോഗികളും ജ്ഞാനികളും അവരുടെ സമ്പ്രദായത്തിലൂടെ ആത്മീയ പരമാനന്ദം രുചിക്കുന്നതിനെ അവരുടെ ഭൗതിക ഐശ്വര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുവാൻ സന്നദ്ധരാകും. എങ്ങനെ തന്നെയായാലും ഭൗതിക ഐശ്വര്യങ്ങളുടെ കൃത്രിമമായ പരിത്യാഗം ഉറപ്പില്ലാതാകിയാൽ അവർ അടിക്കടി താഴേക്ക് പതിക്കും. ഒരുവന് നിർബന്ധമായും ആധ്യാത്മിക ജീവിതത്തിൽ ഉന്നതമായ അഭിരുചി ഉണ്ടായിരിക്കണം. അപ്പോൾ ഭൗതിക ഐശ്വര്യങ്ങൾ ഉപേക്ഷിക്കുവാൻ അവന് കഴിയും. പ്രിയവ്രത മഹാരാജാവ് മുമ്പേ തന്നെ ആത്മീയ പരമാനന്ദം രുചിച്ചു കഴിഞ്ഞിരുന്നു. അതിനാൽ അവന് ഉന്നത മധ്യമാതമ ലോകങ്ങളിലൊന്നിനും ലഭ്യമാകുന്ന ഭൗതിക നേട്ടങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 1-ാം അധ്യായം പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനത്തിൽ പ്രകാരം സമാപിക്കുന്നു. ശ്രീലപ്രഭുപാദ് കീ ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിന്നാമൻ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. പ്രഭുപാദ की जय. गुरुराज की जय. गुरु हरे हरे हरे. ഇന്നലെ 36-ാമത്തെ ശ്ലോകത്തിൽ അല്ലെ പറഞ്ഞത് പൂർണ്ണമായിട്ടും ഭൗതിക ഐശ്വര്യങ്ങളൊക്കെയുള്ള ആളായിരുന്നു പ്രിയവ്രത മഹാരാജാവ്. എല്ലാ രീതിയിലും ഭൗതിക ലോകം ആസ്വദിച്ചു കഴിയുകയായിരുന്നു അല്ലെ. എങ്കിലും അദ്ദേഹത്തിന് ഇതൊക്കെയല്ല എന്റെ വഴി എന്ന് തോന്നലുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. നാരദമുനിക്ക്
സമർപ്പിതനായ താൻ കൃഷ്ണാബോധത്തിലായിരിക്കും എങ്ങനെയോ വീണ്ടും ഭൗതിക വൃത്തികൾ അകപ്പെട്ടു പോയതുപോലെ പ്രിയവ്രത മഹാരാജാവിനെ അനുഭവപ്പെട്ടു. അതുമൂലം മനസ്സ് അസ്വസ്ഥമായ അദ്ദേഹം പരിത്യാഗത്തിന് പ്രചോദനത്താൽ എന്ന പോലെ സംസാരിക്കാൻ ആരംഭിച്ചു. അപ്പോ പ്രിയവ്രത മഹാരാജാവിന് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് മനസ്സിലായി, ഞാൻ എന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ പൂർത്തിയാക്കി, അല്ലെ, ഗൃഹസ്ഥനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞു, അല്ലെ, മക്കളെയൊക്കെ വളർത്തി, മക്കൾക്കൊക്കെ ഓരോരോ ദ്വീപുകൾ തന്നെ നൽകുകയുണ്ടായി, അല്ലെ, പിന്നെ അത് പുത്രിയെ വിവാഹം കൊടുത്തു, അല്ലെ, ഇതൊക്കെ കഴിഞ്ഞു, അല്ലെ. ഇനി വീണ്ടും പഴയതുപോലെ തന്നെ തപശ്ശേരികളൊക്കെ ആയിട്ടായിരുന്നു എന്റെ ജീവിതം എന്ന് അദ്ദേഹത്തിന് ബോധം ഉണ്ടായിരുന്നു. സാധാരണ രീതിയിൽ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നവർക്ക് അങ്ങനെ തോന്നാൻ വളരെ പ്രയാസമാണ്, അല്ലെ. ഓരോരോ കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്. എന്നാൽ ഇവിടെ ദേവത മഹാരാജാവിന് ഇതൊക്കെ തന്റെ ആ കടമകളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞതിന് ഭഗവാനോടാണ്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനാണ് തന്റെ കർത്തവ്യം എന്ന് മനസ്സിലാക്കുകയും ഭൗതികമായിട്ടുള്ള എല്ലാറ്റിനോടും ഡിറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും ചെയ്തു. പ്രഭുപാദർ പറയുന്നു, അല്ലെ, ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന ഒരാള് അഥവാ പതിച്ചു പോയാലും വീണുപോയാലും ഒരിക്കലും അവര് അപകടത്തിലേക്ക് വരുന്നില്ല. എന്നാൽ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവര് തീർച്ചയായിട്ടും അവര് എന്താണ് പൊട്ടക്കിണറിലേക്കാണ് വീഴുന്നത്, അല്ലെ. അവർക്ക് ഒരിക്കലും രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കില്ല. ഇവിടെ അതുകൊണ്ട് തന്നെ പ്രിയവ്രത മഹാരാജാവ്, നേരത്തെ പറഞ്ഞു, പ്രിയവ്രത മഹാരാജാവിന്റെ കാലയളവ് അദ്ദേഹം ലോകം ഭരിച്ചിരുന്നത് 100 കോടി വർഷങ്ങളോളം ലോകം ഭരിച്ചു എന്ന് പറഞ്ഞു, അല്ലെ. ഓ, അത്രയും കാലം ലോകം ഭരിച്ചിട്ട് പിന്നീട് എല്ലാം എന്താണ് തന്റെ മക്കൾക്കൊക്കെ ഭരണകാര്യങ്ങളൊക്കെ കൊടുത്തു, അല്ലെ. എല്ലാം കഴിഞ്ഞതിന് ശേഷം നാരദ മുനിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ വീണ്ടും പഴയ പോലെ തന്നെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് തോന്നലുണ്ടായിരുന്നു. സാധാരണ ഒരാൾക്ക് ഇങ്ങനെയുള്ള തോന്നലുണ്ടാകേണ്ടത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം, അല്ലെ. ഓരോരോ ഉത്തരവാദിത്തങ്ങളെ കൂടി പലരും നമ്മള് എന്തെങ്കിലും ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ വാങ്ങിക്കാനൊക്കെ പറഞ്ഞു, ഇതിനൊക്കെ ഇപ്പോൾ സമയമില്ല, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറയും, അല്ലെ. റിട്ടയർഡ് ആവട്ടെ. റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ മുന്നേ ഉള്ളതിനേക്കാളും കൂടുതൽ ബിസിയാവും, അല്ലെ. ജോലിക്ക് പോകുന്ന സമയത്ത് ജോലിക്ക് പോകും, അത് കഴിഞ്ഞ് ഓഫീസൊക്കെ കഴിഞ്ഞ് എന്റെ ജോലി സ്ഥലത്ത് പിന്നീട് തിരിച്ചു പോകുകയൊക്കെ വരും, അല്ലെ. റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ ഉള്ളതിലും കൂടുതൽ ജോലികളൊക്കെ ചെയ്യേണ്ട, അല്ലെ. പിന്നീട് അവർക്ക് നേരമില്ല, അങ്ങനെ നേരമില്ല എന്ന് പറഞ്ഞ അവസാനം യമരാജൻ വന്നിട്ട് കൊണ്ടുപോകും, അല്ലെ. അപ്പോ ഇവിടെ എന്നാൽ നാരദ മുനിയുടെ കാരുണ്യം കൊണ്ട് പ്രിയവ്രത മഹാരാജാവ്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, പ്രിയവ്രത മഹാരാജാവ് നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാവായിട്ട് ഭൗതികതയിൽ പെട്ടുപോയതല്ല, അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ട്, ഭഗവാന്റെ നിർദ്ദേശമാണെന്ന് ബ്രഹ്മദേവൻ പറഞ്ഞത് കൊണ്ടാണ് ഗൃഹസ്ഥ ജീവിതം സ്വീകരിക്കുകയും രാജ്യഭരണം ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്, അല്ലെ. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, അല്ലെ. ആൾക്കാരൊക്കെ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരൊക്കെ ഭരണമൊക്കെ കിട്ടാനായിട്ട് എന്ത് രീതിയിലും പൊരുതുകയാണ് ചെയ്തത്, അല്ലെ. എന്നാൽ ഇദ്ദേഹം യാതൊന്നും ആഗ്രഹിക്കാതെ നേരത്തെ തന്നെ താനാണ് ഭരിക്കേണ്ടതെങ്കിലും അത് ഉത്താനപാദ മഹാരാജാവിന് നൽകിയ ഭരണ ചുമതല അദ്ദേഹത്തിന് നൽകിയിട്ട് അദ്ദേഹം തപശ്ശേരികൾ അനുഷ്ഠിക്കുകയുണ്ടായി. ഇപ്പം വീണ്ടും ഭഗവാൻ പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കുകയുണ്ടായി, അല്ലെ. എന്നാൽ അതൊക്കെ വീണ്ടും തന്റെ മക്കൾക്കൊക്കെ കൊടുത്തിട്ട് വീണ്ടും സഹോദരനായിട്ട് മാറി, അല്ലെ. അതാണ് നമ്മുടെ പറയുന്ന ബ്രഹ്മചര്യം, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസം, 4 ആശ്രമങ്ങളെ കുറിച്ച് പറയും, അല്ലെ. ഒരു ബ്രഹ്മചാരിക്ക് കുറച്ച് കാലഘട്ടം ബ്രഹ്മചരിയായിട്ട് തുടരാം, പിന്നീട് അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഗൃഹസ്ഥനായിട്ട് തുടരാം. ഒരു 25 വയസ്സൊക്കെ കഴിഞ്ഞാല് അദ്ദേഹത്തിന് ഗൃഹസ്ഥനായിട്ട് തുടരാം, അല്ലെ. പിന്നീട് കുട്ടികളൊക്കെ വളർന്നു കഴിഞ്ഞ് വലുതായി കഴിഞ്ഞാല് ഒരു 50-ാമത്തെ വയസ്സിലൊക്കെ വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കാം. അപ്പോ പിന്നീട് ചുമതലകളൊക്കെ മക്കളെ ഏൽപ്പിച്ചു. അങ്ങനെയാണ് യഥാർത്ഥമായിട്ടുള്ള ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും വിരമിക്കുവാനായിട്ട് പറഞ്ഞത്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, അഥവാ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന വീണുപോയാലും ഒരിക്കലും അതൊരു നഷ്ടമാവില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും അതിനുള്ള അവസരം ഭഗവാൻ നൽകും. ശിശുനാം ശ്രീമദാംഗേഹീർ, അല്ലെ. ഒരു സമ്പന്നന്റെ കുടുംബത്തിലോ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിലോ ജനിക്കുവാനും കൃഷ്ണാബോധം മുഴുവൻ തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടും സാധിക്കുന്നു.
37-ാമത്തെ ശ്ലോകത്തില് പ്രിയവൃത്ത മഹാരാജാവ് പറയുന്നു, തന്നെ വിമർശിക്കുന്നു. ആ കഷ്ടം, എന്റെ ഇന്ദ്രിയ പീഡന നിമിത്തം ഞാൻ എത്ര നിന്ദ്യനായിത്തീർന്നു. ഞാനിപ്പോൾ ഒരു പൊട്ടക്കിണറിന് തുല്യമായ ഭൗതികാസനം പതിച്ചിരിക്കുന്നു. എനിക്ക് മടുത്തു, എനിക്ക് കൂടുതൽ ആസ്വാദനം വേണ്ട. ഞാൻ എന്റെ പത്നിയുടെ കാര്യങ്ങളിൽ നൃത്തം ചെയ്യുന്ന ഒരു കുരങ്ങനായി മാറിയിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കുക. ഇതുമൂലം ഞാൻ അപഹാസ്യനായിരിക്കുന്നു. പ്രിയവൃത്ത മഹാരാജാവ് ആരെ കൊണ്ടാ പറയുന്നത്? തന്റെ സ്വന്തം ഭാര്യയെ ആസ്വദിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നു. അതുകൊണ്ട് എത്രമാത്രം അപഹാസ്യമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ധാരാളം ആൾക്കാർ പല രീതിയിലുള്ള ഇങ്ങനെയുള്ള ഇന്ദ്രിയ ആസ്വാദന കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ. എന്നാൽ പ്രിയവ്രത മഹാരാജാവിനെ നോക്കണം. അദ്ദേഹത്തിന് എല്ലാ അധികാരവും സമ്പത്തും അല്ലെ എല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും പിന്നീട് വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ചിട്ട് അതിൽ നിന്നൊക്കെ പിന്മാറുകയാണ് ചെയ്തത്. സ്വന്തം കുറ്റം ചെയ്തു അല്ലെ. സാധാരണ രീതിയിൽ ഇന്നൊക്കെ പൊളിറ്റീഷ്യന്മാരൊക്കെ മറ്റുള്ളവരൊക്കെ കുറ്റം പറയുക അല്ലെ. എന്നാൽ അവർക്കും വലിയൊരു നല്ല തൊലിക്കെട്ടി ആയതുകൊണ്ട് അവരെയൊന്നും യാതൊരു തരത്തിലും അതൊന്നും വേശുന്ന കാര്യമില്ല അല്ലെ. എന്നാൽ ഇവിടെ പ്രിയവ്രത മഹാരാജ് സ്വന്തം തന്നെ കുറ്റപ്പെടുത്തുന്നു. താൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? താനൊരു ഭാര്യയുടെ പത്നിയുടെ കൈകളിലെ ഒരു കുരങ്ങനായിട്ട് മാറിയിരിക്കുന്നു. നൃത്തം ചെയ്യുന്ന ഒരു കുരങ്ങനായിട്ട് മാറിയിരിക്കുന്നു. സാധാരണ പറയുമ്പോൾ ഭാര്യ പറയുന്നത് കൊള്ളുന്നതിന് അല്ലെ. എന്താ പറയാ, പൊതുവെ നാട്ടുപുറങ്ങളൊക്കെ ചാടിക്കളിക്കുക എന്താണ് കൊച്ചുരാമ എന്നൊക്കെ പറയുന്നത്. കുരങ്ങനെ കളിപ്പിക്കുന്നത് അല്ലെ. കുരങ്ങനെ പഴയ കാലങ്ങളൊക്കെ കുരങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ട് എന്താ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ തുള്ളിക്കാനൊക്കെ പറയും. ചാട് എന്ന് പറയുമ്പോൾ ചാടും അല്ലെ. ഓടും എന്ന് പറയുമ്പോൾ ഓടും, തലകുത്തി മറിയുന്നവരും തലകുത്തി മറിയും. ഇപ്പൊ ഇങ്ങനെയൊക്കെ കളിപ്പിക്കും അല്ലെ അദ്ദേഹം പറയുന്ന പോലെ. അപ്പൊ അതുപോലെ ഭാര്യ പറയുന്നത് അനുസരിച്ചിട്ട് കളിക്കുന്ന ഒരു കുരങ്ങനായി മാറി എന്ന് സ്വയം കുറ്റപ്പെടുത്തുന്നു. ഇവിടെ പ്രഭുപാദർ പറയുന്നു, അദ്ദേഹം നമ്മളെപ്പോലുള്ള ഒരു ബദ്ധ ജീവാത്മാവല്ല, ഒരു സാധാരണ വ്യക്തിയല്ല. എന്നിട്ട് പോലും അദ്ദേഹം എത്രയോ മഹത്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. എന്നിട്ടും ഈ ഒരു സ്വന്തം ഭാര്യയോട് തന്നെയാണ് അറ്റാച്ച്മെന്റ് ഉണ്ടായതല്ല, അത് വേറൊരു സ്ത്രീയോടല്ല അല്ലെ. എന്നിട്ട് പോലും അദ്ദേഹം അതിനെ തന്റെ തെറ്റായിട്ട് പറഞ്ഞുകൊണ്ട് ഇവിടെ വിശദീകരിക്കും. പ്രഭുപാദർ പറഞ്ഞു, പ്രിയവ്രത മഹാരാജാവിന്റെ പെരുമാറ്റത്തിൽ നിന്നും ഭൗതിക ജ്ഞാനത്തിന്റെ പുരോഗതി എത്ര അപലപനീയമാണെന്ന് മനസ്സിലാക്കുന്നു. അവൻ രാത്രിയിലും പ്രകാശിക്കുന്ന മറ്റൊരു സൂര്യനെ സൃഷ്ടിക്കുക, മഹാസമുദ്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ചക്രങ്ങളുടെ രഥം സൃഷ്ടിക്കുക തുടങ്ങിയ മഹാ അത്ഭുത കർമ്മങ്ങൾ ചെയ്തു. ഈ കർമ്മങ്ങളെല്ലാം അത്രയേറെ മഹത്തരങ്ങളാകിയാൽ അവ എങ്ങനെയാണ് നിർവഹിക്കാൻ കഴിയുന്ന ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് പോലും മോഹിക്കാനാവില്ല. ഭൗതിക മേഖലയിൽ പ്രിയവ്രത മഹാരാജാവ് വളരെ വിസ്മയകരങ്ങളായ കർമ്മങ്ങൾ കാഴ്ചവെച്ചു. പക്ഷേ സുന്ദരിയായ സ്വന്തം പത്നിയുടെ താളത്തിനൊത്ത് നൃത്തം വയ്ക്കുകയും ഇന്ദ്രിയഭോഗങ്ങൾ അനുഭവിക്കുകയും ചെയ്ത അദ്ദേഹം സ്വയം കുറ്റപ്പെടുത്തി. പ്രിയവ്രത മഹാരാജാവിന്റെ ഈ ഉദാഹരണം ചിന്തിക്കുമ്പോൾ ഭൗതിക പുരോഗതിക്ക് വേണ്ടിയുള്ള ആധുനിക പരിഷ്കാരങ്ങൾ എത്ര തരം താഴ്ന്നവയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രിയവ്രത മഹാരാജാവ് ഉണ്ടാക്കിയൊന്നും ഒരാൾക്കും ഉണ്ടാക്കാൻ കഴിയുന്നതല്ല. ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ പറഞ്ഞാൽ ഇത് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. ഭഗവാന്റെ ശുദ്ധ ഭക്തനായതുകൊണ്ട് തന്നെ പ്രിയവ്രത മഹാരാജാവിന് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചു അല്ലെ. ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ഭഗവാന്റെ ശക്തി അതൊന്നും. അപ്പൊ ഇതൊക്കെ ഒരു സാധാരണ വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല അല്ലെ. ഒരു സൂര്യനെ സൂര്യന്റെ ഇരുട്ട് മാറ്റാനായിട്ട് അതുപോലെ തന്നെ സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ഒരു രഥം ഉണ്ടാക്കിയിട്ട് അതിൽ സഞ്ചരിക്കുകയുണ്ടായി അല്ലെ. ആ രഥത്തിന്റെ ചക്രങ്ങള് പതിച്ച സ്ഥലങ്ങൾ സപ്തസാഗരങ്ങളായിട്ട് മാറുകയുണ്ടായി അല്ലെ. സപ്തദ്വീപുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പൊ ഇതൊന്നും ഒരു സാധാരണ വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല ചെയ്തിട്ടുള്ളത് അല്ലെ. ഇതൊക്കെ ചെയ്തിട്ടും ഒരു ചെറിയ കാര്യം അദ്ദേഹം പറഞ്ഞു, താൻ ഭൗതികമായിട്ട് എത്രമാത്രം അറ്റാച്ച്മെന്റ് ആയിരിക്കുന്നു എന്ന കാര്യം അദ്ദേഹം സ്വയം ബോധ്യപ്പെടുകയും അതിൽ നിന്നും വിടുതൽ നേടുകയും ചെയ്തു. പറഞ്ഞു, ഇന്നത്തെ ആൾക്കാർ കണ്ടുപിടിക്കുന്ന ശാസ്ത്രന്മാർ കണ്ടുപിടിക്കുന്നവർക്ക് ഇത് വെച്ച് നോക്കിയാൽ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അത് വളരെ അവര് മഹത്തരമായിട്ടുള്ളതാണെന്ന് പുകഴ്ത്തി പറയുന്നത് അല്ലെ. കുറെ കഴിയുമ്പോൾ വേറെ ശാസ്ത്രന്മാർ വരും പറയും അവർ പറഞ്ഞ കണ്ടുപിടിച്ചൊക്കെ തെറ്റാണ്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് മാറ്റി പറയിച്ചു അല്ലെ. പ്രഭുപാദർ പറഞ്ഞു, വലിയ വലിയ പാലങ്ങളും റോഡുകളും യന്ത്രങ്ങളും മറ്റും നിർമ്മിക്കാൻ കഴിയുന്നു ഇന്നത്തെ ശാസ്ത്രന്മാർക്ക്, പരിഷ്കാരികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ. എന്നാൽ പ്രിയവ്രത മഹാരാജാവിന്റെ സൃഷ്ടികളോടും കർമ്മങ്ങളോടും താരതമ്യം അവയ്ക്ക് ഒന്നുമല്ല. അത്തരം മാത്രങ്ങളും വിസ്മയകരമായ പ്രവൃത്തികൾ ചെയ്തിട്ടും പ്രിയവ്രതൻ സ്വയം അപലപിക്കുന്നുവെങ്കിൽ നാമെല്ലാം നമ്മുടെ ഭൗതിക പരിഷ്കാരങ്ങൾ എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ എത്ര അപലപനീയരാണ്. ഈ ഭൗതിക ലോകത്തെ കുറിപ്പുകൾ തുടങ്ങി ചിറകടിച്ച് പിടയുന്ന ജീവാത്മാക്കളുടെ യഥാർത്ഥ പ്രശ്നങ്ങളുടെ ശാശ്വത പരിഹാരത്തിന് അത്തരം പുരോഗതികൾക്ക് ഒന്നും ചെയ്യാനാവില്ലെന്ന് നമുക്ക് പരിയോജിക്കാം. ഇന്നത്തെ കാലത്ത് കണ്ടുപിടിക്കുന്ന പല കണ്ടുപിടുത്തങ്ങൾക്കും എന്താണ്, ഇവിടെ ബദ്ധജീവാത്മാക്കളെ രക്ഷപ്പെടുത്തുവാനായിട്ട് ഒരിക്കലും സാധിക്കില്ല അല്ലെ. അവരെ കൂടുതൽ ഇവിടെ ഈ ഭൗതിക ലോകത്തിലേക്ക് പിടിച്ചു നിർത്താനായിട്ടാണ് ഇന്നത്തെ എല്ലാ കണ്ടുപിടുത്തങ്ങളും ഒക്കെ
സഹായിക്കുന്നുണ്ട് അല്ലെ. പലതരത്തിലുള്ള എന്താ പറയാ പുതിയ പുതിയ ടെക്നോളജിയും പുതിയ പുതിയ മിഷനറീസും പല പല കാര്യങ്ങളും അല്ലെ. അങ്ങനെ പല കാര്യങ്ങൾ നോക്കിയാലും അതൊക്കെ എന്താണ് അവരെ കൂടുതൽ കൂടുതൽ ഇവിടെ അറ്റാച്ച്മെന്റ് ആക്കാൻ കൂടുതൽ കൂടെ ഭൗതിക ബന്ധനത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് പുരോഗതി എന്ന് പറഞ്ഞിരിക്കുന്ന ഇന്ന് ചെയ്യുന്ന കണ്ടുപിടുത്തങ്ങളെല്ലാം ജീവാത്മാവിനെ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരിക്കലും ഉപകരിക്കില്ല എന്ന്. നിർഭാഗ്യവശാൽ ആധുനിക മനുഷ്യൻ അവന്റെ ബദ്ധനാവസ്ഥയെയോ നിന്ദ്യാവസ്ഥയോ ഗ്രഹിക്കുവാനോ അടുത്ത ജീവിതത്തിൽ തനിക്ക് ഏത് തരത്തിലുള്ള ശരീരമാണ് ലഭിക്കുന്നത് പോലും അറിയുവാനോ കഴിയില്ല. ആധ്യാത്മികയുടെ കാഴ്ചപ്പാടിൽ ഒരു മഹാരാജ്യവും മഹാസുന്ദരിയായ ഭാര്യയും അത്ഭുതകരങ്ങളായ ഭൗതിക കർമ്മങ്ങളും എല്ലാം ആധ്യാത്മിക പുരോഗതിക്ക് പ്രതിബന്ധങ്ങളാണ്. പ്രിയവ്രത മഹാരാജാവ് നാരദമുനിയുടെ ആത്മാർത്ഥമായി സേവിച്ചു. അതിനാൽ ഭൗതിക ഐശ്വര്യങ്ങൾ സ്വീകരിച്ചിട്ടും അദ്ദേഹം തന്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല. അദ്ദേഹം വീണ്ടും കൃഷ്ണാഭവത്തിലായി. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, നേഹാഭിക്രമനാശ്വസ്തി വൃത്യവായന വിദ്യതേ സ്വല്പം അഭ്യസ്യധർമ്മസ്യ അത്രായതേ മഹതോപയ. ഭക്തി സേവനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമോ കുറവുമില്ല. ഭക്തി സേവനത്തിൽ അനുഷ്ഠിക്കുന്ന ചെറിയ സേവനം പോലും ഒരുവനെ മഹാവിപത്തുകളിൽ നിന്നും രക്ഷിക്കുവാൻ മതിയായതാണ്. അപ്പൊ പ്രിയവ്രത മഹാരാജാവിന് നേരത്തെ തന്നെ ഉറപ്പ് നൽകിയിരുന്നു അല്ലെ ബ്രഹ്മാവൊക്കെ, നീ ഒരിക്കലും ഭൗതികമായിട്ട് അധപ്പതിച്ചു പോവില്ല. നീ ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ചാലും നീ ഭഗവാന്റെ ഭക്തനായി തന്നെ തുടരുമെന്ന് അല്ലെ. അത് നാരദമുനിയുടെയും ബ്രഹ്മാവിന്റെയും ഒക്കെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ ഇത്രയും ഭൗതിക ഐശ്വര്യങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം പതിച്ചു പോയില്ല. അദ്ദേഹം വീണ്ടും ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും ജീവിതം ഭഗവത് സേവനത്തിനായിട്ട് മാറ്റിവെക്കാനും അദ്ദേഹം തീരുമാനിച്ചു. പ്രിയവ്രത മഹാരാജാവിന്റെ ഇതുപോലുള്ള അത്തരം പരിത്യാഗം പരമദൈവത്വ കൃഷ്ണനായ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ സാധ്യം. പൊതുവെ ജനങ്ങൾ ശക്തരായിരിക്കുമ്പോൾ സുന്ദരിയായ ഭാര്യ, ഭവനം, ജനസമിതി മുതലായവ ഉണ്ടായിരിക്കുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ കുരുക്കുകളിലാകും. പ്രിയവ്രത മഹാരാജാവിന് ഈ കുരുക്കുകളെല്ലാം ഉണ്ടായിട്ടും നാരദമുനിയിൽ നിന്നും പരിപൂർണ പരിശീലനം സിദ്ധിച്ചത് മൂലം എല്ലാറ്റിനെയും അതിജീവിക്കുവാൻ കൃഷ്ണാപദം പുനർജീവിക്കുവാൻ കഴിഞ്ഞു. അതിൽ പറയുന്നു, ഭൗതികമായിട്ടുള്ള അധികാരങ്ങളും പണവും മറ്റുള്ളതൊക്കെ ഉണ്ടാവുമ്പോൾ എന്താണ് കൂടുതൽ കൂടുതൽ കുരുക്കിലാവുകയാണ് ചെയ്യുക ജനങ്ങൾ അല്ലെ. എന്നാൽ ഇവിടെ പ്രിയവ്രത മഹാരാജാവ് എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ അധികാരവും എല്ലാം ഉണ്ടായിട്ടും അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആധ്യാത്മിക പാതയിലേക്ക് പ്രവേശിക്കുക. നേരത്തെ കാണാൻ ധൃതരാഷ്ട്രമൊക്കെ രാജ്യവും പോയി, ഭാര്യയും പോയി, മക്കളും പോയി അല്ലെ, 100 പുത്രന്മാരും പോയി, ഭാര്യയും പോയി അല്ലെ, രാജ്യവും പോയി, കൊട്ടാരവും പോയി. ഇതൊക്കെ പോയിട്ടും വീണ്ടും അതിനോട് അറ്റാച്ച്മെന്റ് അല്ലെ, എന്നിട്ട് അവിടെ തന്നെ കഴിയുകയുണ്ടായി കൊട്ടാരത്തിൽ. ഇപ്പോഴും താൻ രാജാവാണെന്നൊരു ധാരണയിൽ യുധിഷ്ഠിര മഹാരാജാവിന്റെ ആനുകൂല്യം പറ്റിക്കൊണ്ടല്ലേ. അതുകൊണ്ടാണ് വിതുരർ വന്നിട്ട് വഴക്ക് പറഞ്ഞിട്ട് അവിടുന്ന് കൊണ്ടുപോവുകയുണ്ടായി വനത്തിലേക്ക്, വനപ്രസ്ഥാശ്രമത്തിലേക്ക്. അപ്പൊ എന്നാൽ ഇവിടെ കാണാം പ്രിയവ്രത മഹാരാജന് എല്ലാം ഉണ്ടായിട്ടും അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ആത്മീയ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി. പരമദൈവത്വ കൃഷ്ണനായ ഭഗവാന്റെ കൃപയാൽ പ്രിയവ്രത മഹാരാജാവ് വീണ്ടും അവന്റെ അവബോധത്തിലേക്ക് കൊണ്ടുവന്ന് അവന്റെ ഭൗതികമായ നേട്ടങ്ങളെല്ലാം തന്റെ വിനീതരായ പുത്രന്മാർക്ക് വിധിച്ചു നൽകി. അവൻ എത്രയോ കാലം ഇന്ദ്രജാരിതാർത്ഥ്യം അനുഭവിച്ച പത്നിയെയും ഐശ്വര്യസമ്പൂർണമായ രാജ്യവും ഉൾപ്പെടെ സർവവും പരിത്യജിക്കുകയും എല്ലാ ആകർഷണങ്ങളോടും സമ്പൂർണ്ണ വിരക്തനാവുകയും ചെയ്തു. അവൻ അവന്റെ ഹൃദയം ശുദ്ധീകരിച്ച് അവിടം പരമദൈവത്വ കൃഷ്ണനായ ഭഗവാന്റെ ലീലകളുടെ സ്ഥലമാക്കി. അപ്രകാരം അവനെ കൃഷ്ണാഭവത്തിന്റെ പാതയിലേക്ക് ആധ്യാത്മിക ജീവിതത്തിലേക്ക് മടങ്ങാനും അവൻ നേടിയിരുന്ന പദവി നാരദ മഹാമുനിയുടെ കാരുണ്യത്താൽ വീണ്ടെടുക്കാനും സാധിച്ചു. എന്താ പറയുന്നത്, അദ്ദേഹത്തിന്റെ ഹൃദയം ശുദ്ധീകരിക്കുകയും അവിടെ എന്താണ് പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ലീലകളുടെ സ്ഥാനമാക്കി. ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കാനും ഒക്കെ അദ്ദേഹം സമയം ചെലവഴിച്ചു അല്ലെ. സവൈമന കൃഷ്ണ പദാരവിന്ദ്, ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടേയിരുന്നു മനസ്സിലുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഒരു ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് അല്ലെ, നാരദ മഹാമുനിയുടെ കാരുണ്യത്താലാണ് ഇതൊക്കെ സാധിച്ചത്. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ചേതോ ദർപ്പണമാർജനം മഹാദാവാഗ്നി നിർവാണം. ഒരുവന്റെ ഹൃദയം എപ്പോൾ ശുദ്ധമാകുന്നുവോ അപ്പോൾ അവന്റെ ഭൗതികത്തിന്റെ ജാലാഗ്നി കെട്ടണയും പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ ലീലാസ്ഥാനമായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ ഹൃദയങ്ങൾ ഒരുവൻ എപ്പോഴും കൃഷ്ണനെ കൊണ്ട് ചിന്തിച്ചുകൊണ്ട് കൃഷ്ണാഭവത്തിലായിരിക്കണം എന്നാണ് ഇതിനർത്ഥം. അദ്ദേഹം സ്വയം ഉപദേശിച്ചുള്ള മന്മനാഭവം മദ്ഭക്തോ മധ്യാജി. ഇത് മാത്രമായിരിക്കണം നമ്മുടെ തൊഴിൽ.
ഹൃദയം ശുദ്ധമാകാത്ത ഒരുവന് പരമദിവ്യകൃഷ്ണനായ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് ചിന്തിക്കുവാനാവില്ല. എങ്കിലും വീണ്ടും പരമദിവ്യകൃഷ്ണനായ ഭഗവാനെ ഹൃദയത്തിൽ സ്ഥാപിക്കുവാൻ സാധിച്ചാൽ അവൻ ഭൗതിക വിരക്തനാകാൻ നിഷ്പ്രയാസം യോഗ്യനാകും. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, മന്മനാഭവോ മധ്യാചിമാനം. എന്റെ ഭക്തനാവുക, എന്നെ കുറിച്ച് എപ്പോഴും ഓർക്കുക, എന്നെ ആരാധിക്കുക, എന്നെ നമസ്കരിക്കുക. ഭഗവാൻ പറഞ്ഞു എപ്പോഴും നമ്മുടെ ഹൃദയം ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളായിരിക്കണം, നമ്മുടെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നതായിരിക്കണം. പ്രിയവ്രത മഹാരാജൻ തന്റെ ഐശ്വര്യ സമ്പൂർണ്ണമായ രാജ്യം ഉപേക്ഷിക്കുവാൻ കഴിയും. സുന്ദരിയായ ഭാര്യയുടെ സഹവാസം ഉപേക്ഷിക്കാനും അവളുടെ ശരീരത്തിൽ മൃഗശരീരത്തിന് തുല്യമായി കാണാനും കഴിയും. പ്രഭാതിൽ പറഞ്ഞു, ഒരു എത്ര സുന്ദരിയായിട്ടുള്ള ഭാര്യയായാലും മരിച്ചു കഴിഞ്ഞാൽ അതിനോട് പിന്നീട് താല്പര്യം ഉണ്ടാവില്ല, അല്ലെ? എന്നാൽ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഭാര്യ, ഇത്രയും സുന്ദരിയായിട്ടുള്ള ഭാര്യ ഉണ്ടായിട്ടും പ്രിയവ്രത മഹാരാജാവ് അവളെ ഉപേക്ഷിക്കുന്നുണ്ട്. ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കുകയുണ്ടായെന്നാണ്, അല്ലെ? ഇന്നത്തെ കാലത്ത് എന്താ പറയാ, വിവാഹം കഴിച്ച് കുറച്ച് കഴിയുമ്പോ വേണ്ടാഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് പോകും, അല്ലെ? എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ പഴിചാരിയിട്ട് ഉപേക്ഷിച്ചിട്ട് പോകും. അതല്ല പ്രിയവ്രത മഹാരാജ, സ്നേഹത്തോടെ തന്നെ കഴിഞ്ഞു, സ്നേഹത്തോടെ തന്നെ അതിൽ നിന്നും പുറത്തേക്ക് വരികയും ഉണ്ടായത്. യഥാർത്ഥത്തിൽ വിവാഹ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ഉള്ള ഇന്ദ്രിയ ആസ്വാദന പ്രവണത, നമുക്ക് കൂടുതലുള്ള അങ്ങനെയുള്ള നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അത് എന്താ പറയാ, അതിൽ നിന്നും പുറത്തു വരാനാണ്. അല്ലെങ്കിൽ എന്താണ്, ധൃതരാഷ്ട്രമൊക്കെ പറഞ്ഞ പോലെ കൂടുതൽ അറ്റാച്ച്മെന്റ് ആയിട്ട് ഇവിടെ തന്നെ വീണ്ടും അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതിൽ നിന്നും പുറത്തു വരാനാണ്. നമുക്കിങ്ങനെ ആസ്വാദന പ്രവണതയുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ളത്, അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് ഭൗതിക ലോകം ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ഭഗവാൻ, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ തീർത്തുകൊണ്ട് വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടാണ്. അല്ലാതെ വീണ്ടും എന്താണ്, ഭാര്യയോടുള്ള കൂടുതൽ അറ്റാച്ച്മെന്റ് ആയിട്ട് എന്താണ്, നേരത്തെ നമ്മൾ പഠിച്ചു, അല്ലെ? പ്രഭാതരൊക്കെ ഒരു അടുത്ത ജന്മം ഒരു സ്ത്രീ ആയിട്ട് മാറും, അല്ലെ? അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ തലയിലെ പേനായിട്ടോ എന്തൊക്കെ ആയിട്ട് മാറും അടുത്ത ജന്മത്തിൽ, കൂടുതൽ അറ്റാച്ച്മെന്റ് ആയത്. ഇവിടെ ചൈതന്യ മഹാപ്രഭു ശിക്ഷാശ്രയത്തിൽ പറഞ്ഞ ധനം ജനം സുന്ദരി കവിതാംബാം ജഗദീശകാമിയെ മമ ജന്മനി ശ്രീ ഭവതാഭക്തർ. ഒരാൾക്ക് എന്താ ഭക്തിയിലെ പുരോഗമിക്കുവാനായിട്ട് തടസ്സങ്ങളായിട്ടുള്ള കാര്യമാണ് കൂടുതലായിട്ടുള്ള അമിതമായിട്ടുള്ള ധനം, അല്ലെ? ധാരാളം അനുയായികള്, സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ, ഇതൊക്കെ. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത് എനിക്കിതൊന്നും വേണ്ട, അല്ലെ? ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നുള്ള ഉപദേശങ്ങൾ നൽകുന്നത്. അപ്പൊ ഇതൊക്കെ എനിക്ക് ആവശ്യമില്ല. എന്താണ്? മമ ജന്മനി ഈശ്വരി ഭവതാ ഭക്തൻ. അങ്ങയുടെ ഭക്തി ഉണ്ടായാൽ മതി, അങ്ങക്ക് ഭക്തി സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ മതി. എത്ര ജന്മങ്ങൾ ഉണ്ടായാലും മതി. അപ്പൊ മോശം പോലും ആഗ്രഹിക്കുന്നു. ആത്മീയ ജീവിതത്തിൽ പുരോഗതി അഭിലേഷിക്കുന്ന ഒരുവന് ഭൗതിക സമ്പത്തിനോടും സുന്ദരിയായ പത്നിയോടുമുള്ള ആസക്തി പ്രതിബന്ധങ്ങളായിരിക്കും. അത്തരം ആസക്തികൾ ആത്മഹത്യകൾ വലിയ ദണ്ഡനങ്ങളാണ്. ആയതിനാൽ ഭൗതികതയുടെ അജ്ഞാനസമുദ്രം തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ കാരണത്താൽ ധനത്തിനോടും സ്ത്രീയോടും ആസക്തിയില്ലാത്തവരാണ്. പ്രിയപ്പെടുന്ന മഹാരാജാവ് ഈ ആസക്തികളിൽ നിന്നും മുക്തനായപ്പോൾ അവന് നാരദ മഹാമുനിയാൽ ഉപദേശിച്ച തത്വങ്ങൾ വീണ്ടും സമാധാനത്തോടെ പിന്തുടരാൻ കഴിഞ്ഞു. പ്രിയവ്രത മഹാരാജാവിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പ്രശസ്തങ്ങളായ നിരവധി ശ്ലോകങ്ങൾ പ്രിയവ്രത മഹാരാജാവ് ചെയ്തതൊക്കെ ചെയ്യാൻ പരമദിവ്യകൃഷ്ണനായ ഭഗവാനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അവൻ നിശയുടെ ദിഗ്ധാന്തകാരത്തിൽ തുരത്തുകയും സപ്തസാഗരങ്ങൾ കുഴിച്ചുണ്ടാക്കി. അവർന്ന് ശിവദേവ ഗോസ്വാമി പറയുന്നു, പരീക്ഷിത് മഹാരാജാവിനോട് പ്രിയവ്രത മഹാരാജാവ് ചെയ്ത പോലെ വേറെ ആർക്കും ചെയ്യാൻ സാധിക്കില്ല. ആർക്കും മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കൂ. വിവിധ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ അവസാനിപ്പിക്കുന്നതിന് അന്യരുടെ ഭൂമിയിലേക്ക് കടന്നാക്രമണം നടത്താതിരിക്കാൻ പ്രിയവ്രത മഹാരാജാവ് നദികളുടെയും പർവ്വതങ്ങളുടെയും വനങ്ങളുടെയും സീമകളിൽ അതിർത്തികൾ അടയാളപ്പെടുത്തി. പ്രഭാതർ പറയുന്നു, ഇത് പ്രിയവ്രത മഹാരാജാവ് മുന്നേ തന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം, അല്ലെ? അതിർത്തികളൊക്കെ വേർതിരിച്ച് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ. എന്നാലും പ്രശ്നങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കലിയുഗത്തിൽ, അല്ലെ? പ്രിയവ്രത മഹാരാജാവ് രാജ്യങ്ങളുടെ സീമകൾ അതിർത്തികൾ രേഖപ്പെടുത്തിയ സമ്പ്രദായം ഇന്നും അനുകരിക്കുന്നത്. വ്യത്യസ്ത ഭൂപതലങ്ങൾ വ്യത്യസ്ത വിഭാഗങ്ങളായ ആളുകൾ സൃഷ്ടിക്കപ്പെട്ടതിനാൽ ഇവിടെ ദ്വീപുകൾ എന്ന് പറഞ്ഞിട്ട് ഭൂഖണ്ഡങ്ങളുടെ അതിരുകൾ പിന്നെ നദികളാലും വനങ്ങളാലും പർവ്വതങ്ങളാലും നിർണയിക്കപ്പെടണം. നേരത്തെ പൃഥു മഹാരാജാവിന്റെ ലീലകളെ കുറിച്ച് നമ്മൾ പഠിച്ചു, അല്ലെ? പൃഥു മഹാരാജാവിന്റെ പിതാവിന്റെ
ശരീരം കൈ കടഞ്ഞെടുക്കുകയും അതിൽ നിന്നാണ് പുതുമഹാരാജ വന്നത് അല്ലെ. ആ പുതുമഹാരാജ വരുന്നതിന്റെ മുന്നേ ആദ്യം നിഷാദ എന്ന് വിളിക്കുന്ന ഒരു കറുത്തുരുണ്ട രൂപം ഉണ്ടാകുകയുണ്ടായി അല്ലെ. എന്താണ് പറയുന്നത്? നൈഷാദ വർഗം, കാട്ടാളൻ അല്ലെ, അങ്ങനെയുള്ള ഒരു ഇതുള്ള ഒരു രൂപമാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. അവർക്ക് വേറെ തന്നെ സ്ഥലം അനുവദിക്കുകയുണ്ടായിരുന്നു. ഇവിടെ പറഞ്ഞു മൃഗങ്ങൾക്ക് വസിക്കാൻ വനകളും മലകളും അനുവദിച്ച പോലെ മൃഗതുല്യരായ മനുഷ്യരും അവിടെ ജീവിക്കാൻ. നാരദമുനിയുടെ മഹാഭക്തൻ മനിമായും അനുയായും എന്ന നിലയിൽ പ്രിയവ്രത മഹാരാജാവ് ഫലേശ കർമ്മങ്ങളുടെ യോഗശക്തിയിലൂടെ ദാനാർച്ച ഐശ്വര്യങ്ങൾ അവ അധോലോക ഗ്രഹത്തിലായാലും സ്വർഗീയ ഗ്രഹങ്ങളിലായാലും മനുഷ്യ സമൂഹത്തിലായാലും നരകീയങ്ങളാണെന്ന് പരിഗണിച്ചു. എന്താണ് ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളൊക്കെ എന്താണ്? അത് എവിടെയായാലും, ഉപരിലോകത്തിലായാലും സ്വർഗത്തിലായാലും ഭൂമിയിലായാലും താഴെയുള്ള പാതാള ലോകങ്ങളിലായാലും എല്ലാം എന്താണ്? ഇതൊക്കെ നരകീയങ്ങളാണ്, തടസ്സങ്ങളാണ് എന്ന് പ്രിയവ്രത മഹാരാജാവ് പറയുകയുണ്ടായി. ഒരു ഭക്തൻ യാതൊരു ഭൗതിക ഐശ്വര്യത്തെയും മൂലവത്തായി പരിഗണിക്കില്ലാതിനാൽ അവന്റെ പതിവ് മഹോത്കൃഷ്ടമാണെന്ന് രൂപഗോസ്വാമി പറഞ്ഞു. ഭൂലോകത്തിലും സ്വർഗീയ ലോകത്തിലും പാതാളം എന്നറിയുന്ന അതോ ലോകത്തിലും വിഭിന്ന രീതിയിലുള്ള ഐശ്വര്യങ്ങളുണ്ട്. അവയെല്ലാം തന്നെ ഭൗതികങ്ങളാണെന്നതിനാൽ അറിവുള്ള ഭക്തൻ അവയിലൊന്നും താല്പര്യപ്പെടില്ല. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ച് പരം ദൃഷ്ടാന്തങ്ങൾക്കും ചില സമയങ്ങളിൽ യോഗികളും ജ്ഞാനികളും അവരുടെ സമ്പ്രദായത്തിലും ആത്മീയ പരമാനന്ദ അവരുടെ ഭൗതിക ഐശ്വര്യങ്ങൾ എല്ലാം ഉപേക്ഷിക്കുവാൻ സന്നദ്ധരാകും. എങ്ങനെ തന്നെയായാലും ഭൗതിക ഐശ്വര്യങ്ങൾ കൃത്രിമമായ പരിത്യാഗം ഉറപ്പില്ലാതാകിയാൽ അവർ അടിക്കടി താഴെ ഒരുവന് നിർബന്ധമായും ആധ്യാത്മിക ജീവിതത്തിൽ ഉന്നതമായ അഭിരുചി ഉണ്ടായിരിക്കണം. അപ്പോൾ ഭൗതിക ഐശ്വര്യങ്ങൾ ഉപേക്ഷിക്കുവാൻ അവന് കഴിയും. പ്രിയവ്രത മഹാരാജാവ് മുമ്പേ തന്നെ ആത്മീയ പരമാനന്ദം വീഴ്ച കഴിഞ്ഞാൽ അതിനെ അവന് ഉന്നത മധ്യ ആത്മ ലോകങ്ങളിലൊന്നും ലഭ്യമാകുന്ന പിന്നെ ഭൗതിക നേട്ടങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. ആത്മീയമായിട്ടുള്ള ആനന്ദം അദ്ദേഹത്തിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നല്ലേ. അതിനുശേഷമാണ് ഗൃഹസ്ഥനാവുകയും രാജഭരണം ഏറ്റെടുക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ആനന്ദത്തിന്റെ അത്ര ഇതിൽ നിന്നൊക്കെ ഒരിക്കലും ലഭിക്കില്ല. അതുകൊണ്ട് ഒന്നും യഥാർത്ഥ ആനന്ദം ലഭിക്കില്ല. ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ, സേവനങ്ങൾ മുഴുകിയിരിക്കുമ്പോൾ മാത്രമേ അത് ലഭിക്കുള്ളൂ എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള എല്ലാം ഉപേക്ഷിക്കേണ്ടായിരുന്നു. ഏത് ലോകത്ത് നമ്മൾ നേരത്തെ വൃത്രാസുരന്റെ പ്രാർത്ഥനയെ കുറിച്ചൊക്കെ അതിന് വൃത്രാസുരൻ പറഞ്ഞത് നാഗപൃഷ്ടം നപാരമേഷ്ട്യം ന സർവഭൗമം നരസാധിപത്യം ന യോഗസിദ്ധിറ പുനർഭവം വാ സമഞ്ജസദ്വാവിരഹയക. അനാഗപൃഷ്ടം, എനിക്ക് നാഗലോകങ്ങളുടെ അധിപനാവേണ്ട, എനിക്ക് സ്വർഗലോകത്തിന്റെ അധിപനാവേണ്ട, എനിക്ക് ഈ ഭൂമിയുടെ അധിപനുമാവേണ്ട, എനിക്ക് പാതാള ലോകങ്ങളുടെ അധിപനാവേണ്ട, എനിക്ക് അഷ്ടസിദ്ധികളും വേണ്ട. ഇനി അങ്ങയെ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോശം പോലും വേണ്ട. ഹരേ കൃഷ്ണ. പ്രിയവ്രത മഹാരാജാവ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അദ്ദേഹം ഭഗവാന്റെ ആ നിർദ്ദേശങ്ങൾ ആജ്ഞകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയുണ്ടായി അല്ലെ. അവസാനം അദ്ദേഹം അതൊക്കെ മക്കളെ കേൾപ്പിച്ച് രാജ്യഭരണമൊക്കെ ഏൽപ്പിച്ച് അദ്ദേഹം വീണ്ടും ഭഗവത് സേവനങ്ങൾ മുഴുകിയുണ്ടായിരുന്നു. ശ്രീമദ് ഭാഗവതം 5ാം സ്കന്ധം 1-ാം അധ്യായം പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരുരാജ് ജയ പ്രേമാനന്ദി. ഹരേ ഹരേ കൃഷ്ണ. പിന്നെ 2ാമത്തെ അധ്യായം അഗ്നീന്ദ്ര മഹാരാജാവിന്റെ കർമ്മങ്ങളെ കുറിച്ചാണ്. നേരത്തെ പറഞ്ഞു 10 പുത്രന്മാരിലെ ആദ്യത്തെ പുത്രനാണ് അഗ്നീന്ദ്രൻ എന്ന് പറഞ്ഞത് അല്ലെ. അഗ്നിദേവന്റെ പര്യായങ്ങളാണ് 10 പുത്രന്മാരുടെ നാമങ്ങൾ പറഞ്ഞത്. അതിൽ 1ാമത്തെ പുത്രനായിട്ടുള്ള അഗ്നീന്ദ്രന്റെ മക്കളെ കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെയാണ് അടുത്ത് വരുന്ന ഭാഗങ്ങളുള്ളത്. അത് നമുക്ക് നാളത്തെ ക്ലാസ് ഓക്കെ. വംശകൽപതരൂപശ കൃപാസിന്ധു വ്യവച പദ്ദാനം ഭാവന വൈഷ്ണവ്യോ അനന്തകുടി വൈഷ്ണവ ജയ പ്രഭുപാദിക്ക് ജീവൻരാജ് പ്രേമാനന്ദി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയർത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.